നമ്മുടെ മക്കള് സയൻസ് പഠിക്കണം, ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കള് മാത്സ് പഠിക്കണം, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കണം. എന്തേ ചിന്തിക്കാനും പഠിക്കാനും എത്രയാ ഖുർആൻ പറയുന്നത്, ലഖൗമിൻ യതഫക്കറൂൻ, ഫോർ എ പീപ്പിൾ ഓഫ് ഇന്റലക്ട്, ബുദ്ധിയുള്ളവർക്ക്. അഫല യതദബ്ബറൂന ഖുർആൻ, ഡു നോട്ട് ദേ ഡീപ്ലി പോണ്ടർ അപ്പോൺ, അവർ ചിന്തിക്കുന്നില്ലേ അള്ളാഹുവിന്റെ സയൻസ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ. ഹബീബായ നബി തങ്ങൾ പറയാ, എനിക്ക് പ്രബോധനത്തിന്റെ ഉത്തരവാദിത്വം അല്ലാഹു നൽകിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആകാശലോകത്തേക്ക് നോക്കി എൻ്റെ ജീവിതം ആകാശലോകത്തെക്കുറിച്ചുള്ള ചിന്തയിൽ കഴിച്ചുകൂട്ടുമായിരുന്നുവെന്ന് പറഞ്ഞത് നമ്മുടെ ഹബീബാണ് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശത്തേക്ക് നോക്കിയിരിക്കുക, പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുക, ഭൂമിയെക്കുറിച്ച്, ഭൂമിയെ ആരാണ് ഇങ്ങനെ സംവിധാനിച്ചത്, നിങ്ങളുടെ കൂടെയുള്ള മൃഗങ്ങൾ, ജന്തുക്കൾ, കന്നുകാലികൾ, ആരാണ് ഇതിനെ പടച്ചത്, നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്, ആരാണ് പർവ്വതങ്ങളെ നാട്ടിവെച്ചത്, ആരാണ് നക്ഷത്രങ്ങളെ ഉയർത്തിവെച്ചത്, ആരാണ് ഭൂമിയിൽ രാവും പകലുമുണ്ടാക്കുന്നത്, തിരമാലകൾ, സസ്യലതാദികൾ, പക്ഷികൾ, മത്സ്യസമ്പത്ത്, ആരാണിതൊക്കെ നൽകിയത്, ആരാണ് റെയിൻ ക്ലൗഡുകൾ നിങ്ങൾക്ക് നൽകിയത്. ഇപ്പൊ ചൂടായി, ചൂട് നമുക്ക് മടുത്തു വരുമ്പോ അതാ മഴ പെയ്യുകയായി, മഴ പെയ്യുമ്പോ ചൂട് വരികയായി. കാലാവസ്ഥകളെ മാറാൻ വേണ്ടി ഭൂമിയെ അതിൻ്റെ അച്ചുതണ്ടിൽ ചെരിച്ചു നിർത്തിയത് ആരാണ്, ഭൂമിയെ ടിൽറ്റ് ചെയ്തിരിക്കണമെന്ന് ആരാണിതൊക്കെ ചെയ്തത്. ആ ചെരിവില്ലായിരുന്നെങ്കിൽ ഭൂമിയിൽ കാലാവസ്ഥകൾ ഉണ്ടാകില്ല, സീസണുകൾ ഉണ്ടാകില്ല. ഇതൊക്കെ ഇന്റലിജൻസ്, അതിബുദ്ധിമാനായ ഒരു സർട്ടാവിനെ നമ്മൾ പഠിപ്പിക്കുന്നില്ലയോ.